ഗോവി ഹരി ജയ ഗോവിന്ദ ഹരി ജയം ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ശിവ രാമ ദേശാ കൃഷ്ണ ഗോവിന്ദ പ്രിയ ജയ വൈശാഖ മഹാത്മ്യം അധ്യായം പതിനൊന്ന് വങ്കദേശാധിപതിയാഗിയ കുശകേതു മംഗളാശീരൻ ധർമ്മ തൽപ്പരൻ വിഷ്ണു ഭക്തൻ അവനി പരിപാലിച്ച സംഖ്യകീർത്തിയാവാഴുമവനു ഹേമകാന്തനെന്നൊരു പുത്രനുണ്ടായി വിദ്യകളെല്ലാം ഗ്രഹിച്ചെത്രയും സമർത്ഥനായി വിദ്രുതം നയാട്ടിനു നടന്നു സേനയോടും വൃഷ്ടിശാർദൂല സിംഹ കരടി ആദി സർവം ദുഷ്ടജന്തുക്കൾ തന്നെ വധിച്ചു നടക്കുമ്പോൾ ഉണ്ടായ പൈതാഹത്തെ കൊണ്ടവൻ വരും നേരം കണ്ഡിതു മഹാമുനിമാരുടെ വർണ്ണശാല ഇണ്ടൽപൂണ്ടാശ്രമത്തിൽ പൊന്നി പുക്കിതു നൃപബാലൻ കുണ്ഠതെയുടും തത്ര നിന്നിട്ടു മുണർന്നീലാം ഉൾക്കാമ്പിയിൽ ഉദിച്ചൊരു കോപത്തോടു ചെയ്താൻ ധിക്കാരമിത്ര കണ്ടേലാരയും കഷ്ടം കഷ്ടം മുഖ്യനാമകം പുനരിപ്രദേശത്തു വന്നാൽ സൽക്കരിച്ചിടാത്തൊരു താപസന്മാരെയെപ്പോൾ വൈകാതെ വധിക്കുന്നു മുതിർന്നു കുമാരനും കോപമോടപ്പോൾ മുനീ ശിഷ്യന്മാരേവും ചൊന്നാൽ കോപിക്ക് വേണ്ട വൃതാഭൂപതേ സമാധിയാൽ താപസജനം മറിനീലനീയെന്നേ വന്നതടോം എങ്കിലോ നിങ്ങൾ സൽക്കാരാദികൾ ചെയ്തിടന്നാൽ കിങ്കരാമൃഹോ ഞങ്ങൾ പാരതന്ത്രന്മാരല്ലോ എങ്കിലും കൂട്ടത്തോടെ സംഹരിച്ചിടുവാൻ ഞാൻ ശങ്കയില്ലേതും അമ കാണേണം തപോബലം ഇത്തരം ഒരെ ചെയ്തു ശസ്ത്രങ്ങൾ തൂകിയിടാൻ ബദ്ധസന്താപം പൂണ്ടങ്ങോടിനാ താപസന്മാർ മുന്നൂറു ജനങ്ങളെ കൊന്നിതു മഹാപാപി മന്നവ കിങ്കരന്മാർ ശാലകൾ തോറും ബുക്കും കണ്ടുള്ള പദാർത്ഥങ്ങളൊക്കെയും കവർന്നപ്പോൾ മിണ്ടാതെ നിന്നുകൊണ്ടന്ധനാം ഭൂപാലജൻ ആശ്രമം തന്നിലുള്ളതെല്ലാമേ ഗ്രഹിച്ചവർ വിശ്രുതാനായ ബാലൻ തന്നോടും കൂടിപ്പോയി തൻപുരം ബുക്കു സുഖിച്ചിരിക്കും ദശാന്തരേ ദുശാകൃതിയായ സുതൻ ചെയ്ത വൃത്താന്തം കേട്ടോം പൂജനല്ലിനി പുത്രൻ ത്യാജനെന്നോർത്തു ശീരം രാജേ നി നാട്ടിക്കളഞ്ഞിടിനാൻ സൂക്ഷ്മധർമ്മൻ താതനും പൂരവാസി ജനവും വെടിഞ്ഞപ്പോൾ കാതര ചിത്തത്തോടും കാടകം ബുക്ക നേരം പിന്നാലെ ബ്രഹ്മഹത്യാ ദോഷമൂർത്തികൾ ചെന്നോം മന്നവ ബാലൻ തന്നെ പീഡിപ്പിച്ചിടും സദാ ഭീതി കൂടാതെ ഓരോ ദിക്കിലും നിന്നു കൂടൻ ആദിയോടോരോ ദിശ വാണു പൂക്കൊളിച്ചിടും ബോധഹീനനാമവൻ വൃത്തിക്കു മുട്ടിയപ്പോൾ വ്യാധന്മാരോടും ജർണോ വസിച്ചാഞ്ചിരേ കാലം ഇങ്ങനെ എൺപത്തെട്ടോ മത്സരം ചെന്ന കാലം അങ്ങൊരു ദിശി നിന്നോ വൃദ്ധനാ വിപ്രസിഷ്ടൻ അത്രിതാനല്ലോ നാമം അവനും തീർത്ഥങ്ങളെ തേടിക്കൊണ്ടാടിയിടുവാൻ നടക്കും ദശാം തേ മാധവസം തന്നിൽ മധ്യാനെ മഹാവനെ ആദപക്ലാതൻ നിഴലില്ലാതെ ദിക്കിൽപ്പെട്ടു ദാഹവും ദിനമുഷ്ണമെന്നിവ സഹിയാഞ്ഞു മോഹിച്ചു ഭൂമൗ പതി കഷ്ടം ഹാഹേദി നരാരോദനം കേട്ടപ്പോൾ ഹേമാകാന്തൻ സാഹസത്തോടു ചെന്നു കണ്ഡിതു വൃത്തമെല്ലാം ബ്രഹ്മപത്രങ്ങൾ കൊണ്ടോ കുടയായി കുത്തിച്ചേർത്തു പിപ്രൽ നിഴലുകൾ ഉണ്ടാക്കി നൃപോത്തമൻ തന്നുടേ തോളിയിലുള്ള ചുരങ്കപത്ര തോയം ധന്യനാഭുദേവൻ്റെ മൂർധനീ വീർത്തിയിടിനാൻ തന്നിഴൽ തൻ തന്നിഴൽ തന്നിൽ രണ്ടു നാഴിക കിടന്നപ്പോൾ വന്നശോകങ്ങൾട്ടോ ചുരുങ്ങി വിപ്രാനപ്പോൾ മന്ദമായി എഴും നെറ്റു നടന്നു വിപ്രേന്ദ്രനും പിന്നെ ഭ്രഭതി തസ്മി ബ്രഹ്മപത്രാദത്രം ഭൂമിപാലകൻ ചിത്ത മഴിഞ്ഞു നൽകിയിടീനാൻ ഭൂമിദേവനും ദീനം തീർണാശു ഗൃഹം ബുക്കാൻ ഛത്രുദാനത്തിൽ ഫലത്തെ കൊണ്ടു നൃപനുടേ ഹത്യാദോഷങ്ങൾ മൂന്നു ശതവും ദൂരെ പോയാർ മഹിമയറിയിടും നൃപനുടനേയമാ ഭടർ ഗ്രഹണിയാകും വ്യാധി തന്നാലെ പീഡിപ്പിച്ചും ചണ്ടുവേദനയോടു കൊണ്ടുപോവതിന്നായി ദണ്ഡിത തൻ ഭടന്മാരും മുതിർന്നു നിന്നീടിന ഘോരവേഷത്തെ പൂണ്ട സൗമിദൂതരെ കണ്ടു ഭിരുദ കലർനേറ്റം മയങ്ങിക്കിടക്കുമ്പോൾ ക്ഷത്രദാനത്തിൻ പുണ്യം കൊണ്ടപ്പോൾ നാരായണം ചിത്തപത്മത്തിൽ സ്മരി ചീടുവാൻ യോഗം വന്നോ ദുർവഹാഭീതിയോടും ധ്യാരിച്ചോരനന്തരം സർവജ്ഞാമൂർത്തി ചിരി ചുടനേ അരുൾ ചെയ്തോം വൈശാഖേ മഹാമുനിക്കാതപത്രവും നൽകി ക്ലേശത്തെ തീർത്ഥാനർഭന്മാർ ഭക്താവരൻ തന്നെ കാലവൃത്യന്മാർ കൊണ്ടോ പോവതിൻ ആരംഭിച്ചോം കാലം വൈകാതെ വിരോധിച്ചു നീ വിശ്വസേന തൽപിത തൻ്റെ പക്കൽ കൊണ്ടോ കീടേണം വായ്പേറും ബ്രഹ്മഹത്യാ ദോഷങ്ങൾ തീർക്കൂവെന്നും ഞാൻ തന്നെ ചൊന്നേനെന്നോ ബോധിപ്പിച്ച ശൂഹേമാം പാന്തനെ വാഴിച്ചുടൻ ഉടനെ പോന്നാലും നീ എന്നരുൾ ചെയ്തവാറേ ചെന്നിതു ഹേമാകാന്തൻ തന്നുടേ പാശ്വേ നിൽക്കും കിങ്കരന്മാരെ നോക്കി ഭഗവാൻ അരുൾ ചെയ്ത പോലെയും ആചാരിച്ചോ ഭഗവൽ ഭക്ത കുശ കേേതുവോടെല്ലാം ചൊല്ലി നന്ദന അഭിഷേകം ചെയ്തുടൻ കുശ കേതു ചെന്നുകാനേ വാണു മോക്ഷവും സിദ്ധിച്ചിതോ ഈവണ്ണം തന്നെ മോക്ഷം സാധിച്ചു ഹേമാകാന്തൻ കേവലം കാലമേറ്റം ചെന്നിട്ടെന്നതേയുള്ളൂ വൈശാഖകർമ്മത്തിനോ തുല്യതേയില്ല ചൊൽവാൻ ക്ലേശമില്ല അനുഷ്ഠിപ്പാൻ അധികം ഫലം സിദ്ധം പാപമാമിന്ധേനങ്ങൾക്കഗ്നി വൈശാഖകർമ്മം താപസഞ്ചയങ്ങൾക്കോ മിങ്ങനെ തന്നെ സഖേ ധർമാ കാമാമോക്ഷാമെല്ലാമേ സാധിച്ചിടും നിർമ്മല മതേ ചൊന്നേനധ്യായം പതിനൊന്നും ഇതി വൈശാഖമാഹാത്മ്യേകാദശോധ്യായം